ചെമ്പരത്തിയാണ് തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പം എന്ന് തിരുനെല്ലൂർ പറയുമ്പോൾ അത് ഒരു പൂവിനെ പറ്റി ആയിക്കൊള്ളണമെന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചെമ്പരത്തി എന്ന വാക്കിൻ്റെയും പൂവിൻ്റെയും ഒരുപാട് മാനങ്ങളുണ്ട്. വളരെ ചെറിയ കവിതയാണെങ്കിൽ പോലും, കാണുകൻ്റെ ഈ കൊച്ചു പൂന്തോപ്പിൽ ചേണുലാവും ചെടികളുണ്ടേറെ, കാണുകൻ്റെ ഈ കൊച്ചു പൂന്തോപ്പിൽ ചേണുലാവും ചെടികളുണ്ടേറെ, നല്ല മണ്ണിൻ്റെ വർണ്ണഗന്ധങ്ങൾ നൽകി നമ്മളെ സൽക്കരിക്കുന്നോർ, നല്ല മണ്ണിൻ്റെ വർണ്ണഗന്ധങ്ങൾ നൽകി നമ്മളെ സൽക്കരിക്കുന്നോർ, മുൻപിൽ നീളവേ വേലിയിൽ പൂക്കും ചെമ്പരത്തികൾ കാവൽ നിൽക്കുന്നു, മുൻപിൽ നീളവേ വേലിയിൽ പൂക്കും ചെമ്പരത്തികൾ കാവൽ നിൽക്കുന്നു. ഇല്ല പൂക്കൾക്കു വർണ്ണവൈവിധ്യം, ഇല്ല മാദകമായ സൗരഭ്യം, എങ്കിലും തെഴുത്തെപ്പോഴും നിൽക്കും ചെമ്പരത്തിയോടാണെനിക്കിഷ്ടം. ഇല്ല പൂക്കൾക്കു വർണ്ണവൈവിധ്യം, ഇല്ല മാദകമായ സൗരഭ്യം, എങ്കിലും തെഴുത്തെപ്പോഴും നിൽക്കും ചെമ്പരത്തിയോടാണെനിക്കിഷ്ടം. ആവതും സ്വച്ഛമായി കടും ചോപ്പാം പൂവതിൻ്റെ ഹൃദയമാകുന്നു, ശാഖകൾക്കെഴും മേദുരശ്യാമ ചാരുതയതിൻ ശീലമാകുന്നു. ആവതും സ്വച്ഛമായി കടും ചോപ്പാം പൂവതിൻ്റെ ഹൃദയമാകുന്നു, ശാഖകൾക്കെഴും മേദുരശ്യാമ ചാരുതയതിൻ ശീലമാകുന്നു. വേനലത്രമേൽ തീച്ചൊരിഞ്ഞാലും ഗ്ലാനിയന്യെ തഴച്ചു നിൽക്കുന്നു, നാടുലയവേ കാറ്റടിച്ചാലും ചോടിളകാതുറച്ചു നിൽക്കുന്നു. വേനലത്രമേൽ തീച്ചൊരിഞ്ഞാലും ഗ്ലാനിയന്യെ തഴച്ചു നിൽക്കുന്നു, നാടുലയവേ കാറ്റടിച്ചാലും ചോടിളകാതുറച്ചു നിൽക്കുന്നു. കാർമുകിലിൻ കനിവിനു വേണ്ടി കാതരസ്വരം കേഴുമാറില്ല, മണ്ണു നൽകും ഉറപ്പിനോടല്ലാതൊന്നിനോടും കടപ്പെടുന്നില്ല. കാർമുകിലിൻ കനിവിനു വേണ്ടി കാതരസ്വരം കേഴുമാറില്ല, മണ്ണു നൽകും ഉറപ്പിനോടല്ലാതൊന്നിനോടും കടപ്പെടുന്നില്ല. ഇപ്രകാരം അദൃശ്യമായി നിൽക്കും ചെമ്പരത്തിയോടാണെനിക്കിഷ്ടം. ഇപ്രകാരം അദൃശ്യമായി നിൽക്കും ചെമ്പരത്തിയോടാണെനിക്കിഷ്ടം, ചെമ്പരത്തിയോടാണെനിക്കിഷ്ടം.